ജാവലി കമാസ് രാഗത്തില് ഏരാ രാര എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ജാവലിയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര സ്പീഡാണ്. നമ്മൾ അഷ്ടപതിയെ വെച്ച് നോക്കുമ്പം നല്ല സ്പീഡാണ്, അഷ്ടപതി കുറച്ച് സ്ലോ ആണ്. പിന്നെ മാത്രമല്ല ഇതിനകത്ത് ഫുൾ ഹാപ്പിയാണ്. നമ്മൾ ഡിവോട്ടി ഡേറ്റീനെ, കൃഷ്ണനാണ് ഡേറ്റീനെ പ്രൈസ് ചെയ്യുന്ന ഒരു 3 സ്റ്റാൻസേ ഞാൻ ചെയ്തുള്ളൂ ഇവിടെ. സോ ഇവിടെ അത് നമ്മൾ മെയിനായിട്ട് ഒരു ഡിഫറൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൊളോക്കിയൽ ലാംഗ്വേജിലായിരിക്കും ജാവലി നമ്മൾ സംസാരിക്കുക. സോ ഞാനിവിടെ സെലക്ട് ചെയ്തത് അഷ്ടപതി കുറച്ച് സാഡ് ആയിട്ടുള്ളതാണ്. സോ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഹാപ്പി ആയിട്ടുള്ള കുറച്ചുകൂടെ ഫാസ്റ്റ് മൂവ്മെന്റ്സ് ഉള്ള ഒരു ഐറ്റം വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ ജാവലി സെലക്ട് ചെയ്തത്. സോ നമുക്ക് ഹാപ്പി ആയിട്ട് കാണാൻ പറ്റുന്ന, നമ്മളൊരു എന്താ പറയുക, ആ ഒരു ഫുൾ കോൺസേർട്ട് ഏകദേശം എൻഡ് ചെയ്യാൻ പോവുകയാണെന്നുള്ള ഒരു ഇൻഡിക്കേഷനും കൂടിയാണ് ജാവലി. చైతేరాయి మరుబారికి తాళకలేరా ఆయరా రారా చైతేరాయి మరుబారికి తాళకలేరా మరజనక సుకుమార సుందర మరజనక సుకుమార సుందర మరజనక మరజనక సుకుమార సుందర మరజనక సుకుమార సుందర మరజనక సుకుమార సుందర మరజనక సుకుమార సుందర యదా రారా చైతేరాయి మరుబారికి తాళకలేరా ఆయరా రారా వలచి నిన్ను పిలచి నన్ను వలచి నిన్ను పిలచి నన్ను సల్లాపించి మరి నన్ను లాసించవు సల్లాపించి మరి నన్ను లాసించవు ఎరా రారా చైతేరాయి మరువారికి తాళకలేరా సరసూడని చాలా కోరిగరా సరసూడని చాలా కోరిగరా బిరాన నన్ను కౌగలించురా వద్దకు సరసూడని చాలా కోరిగరా బిరాన నన్ను కౌగలించురా వద్దకు రబిరాన నన్ను కౌగలించురా వద్దకు రయరా రారా చైతేరాయి మరుబారికి తాళకలేరా ఆయరా రారా చైతేరాయి మరుబారికి తాళకలేరా